മഞ്ഞുപാളികൾ മൂടിയ എല്ലായ്പ്പോഴും തണുത്ത അന്തരീക്ഷമുള്ള ആർട്ടിക് മേഖലയിൽ അസാധാരണമായി കാറ്റും ഇടിമിന്നലും ഉണ്ടാകുന്നത് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരെ അമ്പരപ്പിച്ചു. സൈബീരിയ മുതൽ അലാസ്ക വരെ നീണ്ടുകിടക്കുന്ന ആർട്ടിക് മേഖലയിൽ കഴിഞ്ഞ മാസങ്ങളിൽ തുടർച്ചയായി കാറ്റും മിന്നലുമുണ്ടായി. ഇത്തരമൊരു പ്രതിഭാസം മുൻപ് കണ്ടിട്ടില്ലെന്നും കാലാവസ്ഥാ വ്യതിയാനം മൂലം അന്തരീക്ഷം ചൂടുപിടിക്കുന്നതാണ് ഇതിന് കാരണമെന്നുമാണ് ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നത്. മഞ്ഞ് മൂടിയ ആർട്ടിക് സമുദ്രത്തിൽ മിന്നലിനുള്ള വിദൂര സാധ്യത പോലും ഇല്ലാത്തതാണ്. എന്നാൽ അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിച്ചതോടെ മേഖലയിലെ വായു മിന്നൽ ചാലകമായി മാറുകയാണ്. ഇനി അങ്ങോട്ട് ഈ മേഖലയിൽ കാറ്റും മിന്നലുമൊക്കെ സാധാരണയായി മാറുമെന്നും ശാസ്ത്രജ്ഞർ ശങ്കിക്കുന്നു. 2010 മുതൽ ഗ്രീഷ്മകാലത്ത് ആർട്ടിക്കിൽ മിന്നലുകൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അതിന്റെ ശക്തിയും വ്യാപ്തിയും വർദ്ധിച്ചു വരികയാണ്. സൈബീരിയയിലാണ് മിന്നൽ ഏറ്റവും ശക്തമായിട്ടുള്ളത്. അടുത്തിടെ മിന്നലേറ്റുണ്ടായ കാട്ടുതീ സൈബീരിയയിൽ 20 ലക്ഷം ഏക്കർ ഭൂമിയിൽ നാശം വിതച്ചിരുന്നു. ജൂണിൽ അലാസ്കയിലെ തുന്ദ്ര മേഖലയിലെ 18,000 ഹെക്ടർ വനത്തിനും കാട്ടുതീയിൽ നാശം സംഭവിച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, കേരള കൗമുദി.